ബ്രൈറ്റ് എ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു വാക്യൂം ക്ലീനർ, അതായത് ഒരു മിനി വാക്യൂം ക്ലീനർ എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ആണ്. അതിന് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPU-നകത്ത് വരുന്ന ഒരു ഫാനാണ്, 12 വോൾട്ടിൻ്റെ ഫാനാണ്. ഈ ഫാനും ഒരു കുപ്പിക്കകത്ത് സെറ്റ് ചെയ്യുന്ന എങ്ങനെ സെറ്റ് ചെയ്ത് ഒരു മിനി വാക്യൂം ക്ലീനർ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് അതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുപ്പിയാണ്. ഈ കുപ്പിയിൽ ആദ്യം നമുക്കിതിൻ്റെ ഈ ഫാന് ഇങ്ങനെയൊന്ന് സെറ്റ് ചെയ്യണം. ഇങ്ങനെയൊന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലൊന്ന് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തിട്ട് നമുക്ക് ബ്ലേഡ് ഉപയോഗിച്ച് ഇത് ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇത് കട്ട് ചെയ്തു. അതിലേക്ക് നമുക്കിനി ഫാനൊന്ന് ഇറക്കി നോക്കാം. ഫാൻ കറക്റ്റായിട്ട് വീഴുന്നുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഗ്ലൂ ഗൺ പേസ്റ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഗ്ലൂ ഗൺ തേച്ചു ഫിക്സ് ചെയ്യുവാണ്. സൈഡിൽ കൂടെ ശകലം തേച്ച് കൊടുക്കണം. ഇത് ഫിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടപ്പയിലൊരു ഹോൾ ഇടണം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണ് വേണ്ടത്. ഇത് ഏകദേശം ഈ കുപ്പിയുടെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ അടപ്പിൽ നമുക്കൊരു വട്ടത്തിലൊരു തുളയിട്ട് കൊടുക്കണം. നമ്മൾ കുപ്പി മുറിച്ചു. പിന്നെ കുപ്പിയുടെ അടപ്പിൽ ഇതേപോലെ ഒരു ഹോളും ചെയ്തു. ഇത് നമുക്ക് ഈ അടപ്പിൽ ഇങ്ങനെ ഗ്ലൂ ഗൺ വെച്ച് പേസ്റ്റ് ചെയ്യണം. സെൻറ്ററിൽ തന്നെ ചെയ്യണം, മാറിപ്പോകരുത്. എന്നിട്ട് ഈ കുപ്പി ഇങ്ങനെ തിരിച്ച് കയറ്റിയതിന് ശേഷം ഇതിൽ വെച്ച് നോക്കുക സെറ്റായിട്ടുണ്ടോ എന്ന്. ഇപ്പോൾ ഏകദേശം ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇതാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് കുപ്പി ഊരിയെടുത്തിട്ട് ഇതിനകത്ത് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഹോൾ ഇട്ട് കഴിഞ്ഞു. ഇതിനകത്ത് ഹോൾ ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഈ സാധനം ഉദ്ദേശിച്ചേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് വന്ന് കയറി നിറയാനുള്ള ഒരു ചേമ്പറായിട്ടാണ് നമ്മൾ ഈ കുപ്പിയൊക്കെ പകുതി കട്ട് ചെയ്തതിന് ഉദ്ദേശിച്ചേക്കുന്നത്. നമ്മൾ ആ കുപ്പി ഇതിൽ സെറ്റ് ചെയ്തു ഇങ്ങനെ ചേമ്പറിൻ്റെ. ഇനി അതിലേക്ക് ഒരു നെറ്റ് വെച്ച് കെട്ടണം. ഇങ്ങനെ ഒരു നെറ്റ് വെച്ച് ഒട്ടിക്കുകയോ കെട്ടുകയോ റബ്ബർ ബാൻഡ് ഇടുകയോ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ സംഭവം ഇതിൻ്റെ അത് സെറ്റ് ചെയ്തു. അതിന് ശേഷം ഇനി ഇത് ഇവിടെ ഒരു പൈപ്പ് ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കണം. ഇത് ഈ തയ്യൽ തൊഴിലാളികൾ ഉപയോഗിക്കുന്ന നൂലിൻ്റെ ഉള്ളിൽ ചുറ്റി വരുന്ന സാധനമാണ്. ഇത് കട്ട് ചെയ്തിട്ട് അവിടെ അപ്പം നമ്മളിത് ഈ പൈപ്പ് കട്ട് ചെയ്തെടുത്തു. അത് ഇവിടെ ഇങ്ങനെ ഇതേപോലെ സെറ്റ് ചെയ്യണം. എന്നിട്ട് അതിലൊരു ചെറിയ ഇത് കുപ്പിയാണ്, ഈ മരുന്നിനൊക്കെ വരുന്ന ചെറിയ കുപ്പിയാണ്. ഈ പരന്നൊരു ഷേപ്പിലുള്ള ഏത് കുപ്പിയാണെങ്കിലും മതിയാവും. എന്നിട്ട് ഇതിങ്ങനെ സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാം. പേസ്റ്റ് ചെയ്ത് ഈ പൈപ്പ് ഇവിടെ ഒട്ടിച്ച് സെറ്റ് ചെയ്തു. ഇനി ഇതിലേക്ക് ഈ മരുന്നിൻ കുപ്പിയുടെ ഇതിങ്ങനെ സെറ്റ് ചെയ്യണം. അതിന് വേണ്ടി ഇതിൻ്റെ നെക്ക് ആദ്യം കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ അടിഭാഗം കട്ട് ചെയ്തു, മോൾഭാഗം കട്ട് ചെയ്തു. ഇനി ഇത് പൈപ്പിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഒട്ടിച്ച് ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വാക്വം ക്ലീനറിന് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കണം. അത് തെർമോക്കോളിൻ്റെ സ്റ്റാൻഡ് 2 പീസ് വെച്ച് നമുക്ക് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കണം. കാല് അല്ലെങ്കിൽ അത് ഉരുണ്ട് പോകും. ഉരുണ്ട ഷേപ്പല്ലേ നമ്മുടെ കുപ്പിക്ക്. ഇപ്പോൾ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഇതിലൊട്ടിക്കാം. അപ്പോൾ എങ്ങനെ ഒട്ടിക്കാതെ നമ്മളിത് അതിന് കാല് സ്റ്റാൻഡ് ഒക്കെ സെറ്റായി. ഇപ്പോൾ നേരെ ഒരിടത്ത് ഇരുന്നോളും. ഇനി അതിൽ ഒരു കൈപ്പിടി കൂടി സെറ്റ് ചെയ്യണം. അതും തെർമോക്കോൾ കൊണ്ട് തന്നെയാണ് വെട്ടി സെറ്റ് ചെയ്തേക്കുന്നത്. കൈപ്പിടി ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഇത് നമ്മൾ ഒട്ടിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ വാക്വം ക്ലീനറിൻ്റെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ 2 പോസിറ്റീവ് നെഗറ്റീവും 12 വോൾട്ടിൽ വരുന്ന ഒരു അഡാപ്റ്ററിൽ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് വേണ്ടി ഇവിടെ ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും അവിടെ നിന്നുള്ള എയറിന് എന്താണെങ്കിലും പുറത്തേക്ക് ഫാൻ വലിക്കും. അപ്പോൾ ഇത് ഈ കൂടെയാണ് എയർ വലിക്കാനുള്ള സാഹചര്യമുള്ളൂ. വേറെ ഒരു സ്ഥലത്ത് നിന്ന് ഈ ഫാനിന് എയർ വലിക്കാനുള്ള സംവിധാനമില്ല. അപ്പോൾ നമ്മളതിങ്ങനെ വേസ്റ്റിലേക്ക് എന്തെങ്കിലും സാധനങ്ങളിലേക്ക് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ പൊടിപടലങ്ങളിലേക്ക് വെച്ച് കഴിയുമ്പോൾ ഇത് വലിച്ചെടുത്ത് ഉള്ളിലേക്ക് വരും. ഉള്ളിലേക്ക് വന്നു കഴിയുമ്പോൾ അത് പുറത്തേക്ക് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇതേപോലെ ഒരു ചേംബർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ചേംബറിൻ്റെ അകത്ത് വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ ആ വേസ്റ്റിനെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഊരിയെടുത്തിട്ട് കളയാൻ വേണ്ടിയിട്ടുള്ള രീതിയാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വർക്കിംഗ് പ്രോസസ്സ് ഒന്ന് കാണാം. വർക്കിംഗ് കൂടെ കണ്ടിട്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം. കണ്ടോ, ഇതെല്ലാം നന്നായിട്ട് വലിഞ്ഞ് കയറി തന്നെ കണ്ടോ കറക്റ്റായിട്ട് ആ ചേംബറിലേക്കാണ് കയറുന്നത്. കണ്ടോ, വളരെ മനോഹരമായിട്ടില്ലേ? ഓക്കെ, ഇപ്പോൾ എല്ലാം കഴിഞ്ഞു. ഇനി നമുക്കത് ഓഫ് ചെയ്തിട്ട് കണ്ടെയ്നറിൽ നിന്ന് എടുത്ത് മാറ്റി നോക്കാം. വേസ്റ്റ് വന്ന് ഇതിൻ്റെ അകത്ത് നിറഞ്ഞ് കിടക്കുന്നതുണ്ടോ? അപ്പോൾ തെർമോക്കോളിൻ്റെ ബോളുകളാണിത്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത്. എന്നിട്ട് അതിന് നമ്മൾ റിലീസ് ചെയ്ത് കളയാം. എന്നിട്ട് ക്യാറ്റ് പിന്നെ നിറയ്ക്കുക, പിന്നെ ഓപ്പറേറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ വർക്കിംഗ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്തുക. കൂടുതൽ വീഡിയോസുമായി ഞാൻ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും.